Hi, I have a broom. An interesting poem by Zhai Yongming. Friends, in this video, let us discuss the paragraph questions. Here is question number one. What is the significance of the title, I have a broom? ഈ കവിതയുടെ ടൈറ്റിലിൻ്റെ പ്രസക്തി, അതായത് പ്രാധാന്യം എന്താണ്? ഇതാണ് ചോദ്യം. Now, here is the answer. The title of the poem, I have a broom, is very significant. ഈ കവിതയുടെ ടൈറ്റിൽ ഏറെ പ്രസക്തി ഉള്ളതാണ്, ഏറെ പ്രാധാന്യമുള്ളതാണ്. Zhai Yongming says, she has a broom and thereby a colorful life, fresh air and her own path. ഈ കഥാകാരി പറയുന്നു, അവർക്കൊരു ചൂലുണ്ടെന്ന്. അക്കാരണം കൊണ്ട് തന്നെ അവരുടെ ജീവിതം വളരെ നിറപ്പകിട്ടാർന്നതായിരിക്കുന്നു, വളരെ കളർഫുൾ ആയിരിക്കുന്നു. അവർക്ക് നല്ല ശുദ്ധമായി ശ്വസിക്കാം, തന്നെയുമല്ല ജീവിക്കാൻ സ്വന്തമായി ഒരു വഴിയുമായിരിക്കുന്നു. ഷീ കെൻ ഇഗ്നോർ നെയ്ബേഴ്സ് റിഡിക്യൂൾ ആൻഡ് ദി ഒബ്സ്ട്രക്ഷൻ ഓഫ് റിലേറ്റീവ്സ് ആൻഡ് ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ അയൽക്കാരുടെ പരിഹാസത്തെയൊക്കെ പുച്ഛിച്ച് തള്ളാം. സ്വന്തക്കാരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ പാരകൾക്ക് ഇനിയിപ്പോൾ തെല്ലും വില കൽപ്പിക്കേണ്ടതില്ല. നൗ ഷീ ഹാസ് വർക്ക്. ഇപ്പോൾ അവർക്ക് സ്വന്തമായി ഒരു ജോലിയായിരിക്കുന്നു. ഷീ കെൻ സ്വീപ്പ് അവേ ഓൾ ദ ഗാർബേജ് ഇൻ ദ സ്ട്രീറ്റ്സ് ആസ് വെൽ ആസ് ഇൻ ദ പീപ്പിൾസ് മൈൻഡ്സ്. അങ്ങനെ തെരുവീഥികളിലുള്ള മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് അവിടമൊക്കെ നല്ല വൃത്തിയാക്കാം. അതുമാത്രമല്ല, നമ്മുടെ ആളുകളുടെ പുഴുക്കുത്തു പിടിച്ച മനസ്സിലുള്ള മാലിന്യങ്ങളും നീക്കം ചെയ്യാം. വിത്ത് കറേജ് ആൻഡ് കോൺഫിഡൻസ് ഷീ കെൻ റിമൂവ് ദ പെയിൻഡ് റിങ്കിൾസ് ഓഫ് ഹർ മദേഴ്സ് ബ്രൗസ്. സ്വന്തം അമ്മയുടെ നെറ്റിയിൽ കാണുന്ന വേദനയുടെ ചുളിവുകൾ അവർക്ക് നീക്കം ചെയ്യാം. എങ്ങനെ? തികഞ്ഞ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും. വിത്ത് ഹർ മദേഴ്സ് ബ്ലെസ്സിങ്സ് ഷീ കെൻ ബ്രാൻഡിഷ് എ ബ്രൂം ലൈക്ക് എ വെപ്പൺ മൂവ് ഓൺ ഗ്രീറ്റിംഗ് ദ മോർണിംഗ് ബ്രീസ് ലിവിംഗ് ബിഹൈൻഡ് ഹെർ എ ക്ലീൻ സ്ട്രീറ്റ്. അങ്ങനെ അമ്മയുടെ അനുഗ്രഹാശസ്സുകളോടെ ഒരു വാൾ ചുഴറ്റി നടക്കുന്നത് പോലെ, അതായത് ഒരായുധം കണക്കെ തൻ്റെ ചൂലും ചുഴറ്റി അവർക്ക് നടക്കാം. അങ്ങനെ പ്രഭാതത്തിലെ ഇളം കാറ്റ് ആസ്വദിച്ച് അങ്ങനെ മുന്നോട്ട് നടന്ന് നീങ്ങാം. തിരിഞ്ഞു നോക്കുമ്പോൾ താൻ വൃത്തിയാക്കിയ നെടുനീളൻ തെരുവും പരസഹസ്രം മനുഷ്യ മനസ്സുകളും അവർക്ക് കാണാൻ കഴിയും. Thus, the broom becomes a tool and a weapon for empowerment, self-expression and social change. ഈ വിധത്തിൽ ശാക്തീകരണത്തിൻ്റെയും ആത്മാവിഷ്കാരത്തിൻ്റെയും സാമൂഹ്യ പരിവർത്തനത്തിൻ്റെയും ഒരു പണിയായുധം, അഥവാ ശക്തമായ മൂർച്ചയേറിയ ഒരു വാൾ കണക്കെ ഒരായുധം തന്നെയായി മാറുന്നു കവിക്ക് അവരുടെ ചൂൽ. ഇതാണ് ഉത്തരം. Now, paragraph question number 2. Here is the question. Comment on the imagery employed in the poem. ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രതീകങ്ങൾ, അതായത് വാങ്മയ ചിത്രങ്ങൾ, ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? ഇതാണ് ചോദ്യം. Now, here is the answer. In the poem, I have a broom, Zhai Yongming uses several images to reshape normalized concepts of gender and femininity. അതായത് ലിംഗം, സ്ത്രീത്വം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള സാധാരണ സങ്കല്പങ്ങളെ കാലാനുസൃതമായി മാറ്റിയെടുക്കാൻ വേണ്ടി ഈ കവിതയിൽ ധാരാളം കാവ്യ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ കവിയായ ഷായ് യോങ്മിങ്. ദ പോയറ്റ് എക്സ്പ്ലോയിറ്റ്സ് ദ ബ്രൂംസ് traditionally feminine connotations in Chinese culture to create metaphors for women's pain and explore their psyches. സ്ത്രീ മനസ്സ്, അവരുടെ വേദന എന്നിവ ചിത്രീകരിക്കുന്നതിന് പറ്റിയ രൂപകങ്ങൾ, മെറ്റഫേഴ്സ് കവി ധാരാളം സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനായി അവർ ഉപയോഗിക്കുന്നത് ചൂൽ എന്ന വീട്ടുപകരണത്തെക്കുറിച്ച് ചൈനീസ് സംസ്കാരത്തിൽ പരമ്പരാഗതമായി നിലനിൽക്കുന്ന വിവിധ തെറ്റായ ധാരണകളാണ്. ദ ബ്രൂം സിംബലൈസസ് എ വെപ്പൺ ആൻഡ് എ ടൂൾ ഓഫ് എംപവർമെൻറ്റ് സെൽഫ് എക്സ്പ്രഷൻ ആൻഡ് സോഷ്യൽ ചേഞ്ച്. ശാക്തീകരണം,
ആത്മാവിഷ്കാരം, സാമൂഹ്യ പരിവർത്തനം തുടങ്ങിയ കാര്യങ്ങൾക്കായുള്ള ശക്തമായ ഒരായുധത്തിൻ്റെയും പണിയായുധത്തിൻ്റെയും പ്രതീകമാണ് ചൂൽ എന്ന സാധനം ഈ കവിതയിൽ. ദ പോയറ്റ് ബ്രാൻഡിഷസ് ദ ബ്രൂം ആസ് ഇഫ് ഷീ വുഡ് ബ്രാൻഡിഷ് എ സോഡ് ടു മൂവ് ഓൺ, ക്ലിയറിംഗ് എവേ ദ ഫിൽത്ത് ഇൻ ദ സ്ട്രീറ്റ്സ് ആസ് വെൽ ആസ് ഇൻ ദ പീപ്പിൾസ് മൈൻഡ്സ്. തെരുവിലും ആളുകളുടെ മനസ്സിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ മാലിന്യം നീക്കം ചെയ്തുകൊണ്ട് വാൾ ചുഴറ്റുന്ന പോലെ ചൂലുമേന്തി നടന്നു മുന്നേറുന്നു നമ്മുടെ കവി. ദി ഇമേജ് ഓഫ് ദ മിറർ റിഫ്ലക്ട്സ് ദ ട്രൂത്ത് ബിഹൈൻഡ് ദ മൈൽഡ്നെസ് ഓഫ് ഹർ മദേഴ്സ് ഐസ് ആൻഡ് ദ പെയിൻഡ് റിങ്കിൾസ് ഓഫ് ഹർ മദേഴ്സ് ബ്രൗസ്. സ്വന്തം അമ്മയുടെ കണ്ണുകളിൽ കാണുന്ന സൗമ്യതയും നെറ്റിയിലെ ചുളിവുകളിൽ കാണുന്ന വേദനയും പ്രതിഫലിപ്പിക്കാനായി കവി ഉപയോഗിക്കുന്ന പ്രതീകമാണ് മിറർ, അതായത് കണ്ണാടി. ദ ബ്രൂം ഹാസ് ഗിവൺ ഹർ കറേജ് ഐഡൻറ്റിറ്റി ആൻഡ് ഫെമിലിയൽ റൂട്ട്സ്. അങ്ങനെ ഈ ബ്രൂം അഥവാ ചൂൽ എന്ന പണിയായുധം അവർക്ക് ധൈര്യം, വ്യക്തിത്വം, കുടുംബത്തിൻ്റെ വേരുകൾ എന്നിവ നൽകിയതായി നമുക്ക് ഈ കവിതയിൽ വ്യക്തമായി കാണാൻ സാധിക്കും. Well, friends, this is the answer. Now take a look at the last paragraph question. Question number 3. Comment on the style and language of the poem. ഈ കവിതയുടെ രചനാ ശൈലി, ഭാഷ എന്നീ കാര്യങ്ങളെ പറ്റി എന്താണ് അഭിപ്രായം? ഇതാണ് ചോദ്യം. Now, here is the answer. Zhai Yongming's style of writing consists of viewing the world from a historical perspective. ചരിത്രപരമായ വീക്ഷണത്തിൽ ലോകത്തെ നോക്കിക്കാണുക എന്നതാണ് ഷായി യോങ്മിങ് എന്ന നമ്മുടെ കവിയുടെ സാധാരണ രചനാശൈലി. ദ ലാംഗ്വേജ് ഷീ യൂസസ് ഈസ് എ ഡിസ്റ്റിങ്ക്ട്ലി സ്ട്രക്ചേർഡ് ആൻഡ് എ ഡയറക്റ്റ് സ്റ്റൈൽ ഓഫ് പ്രോസ്. ഫോർ ദിസ് ഷീ എംപ്ലോയ്സ് ഓർഡിനറി കോമൺ പ്ലേസ് കോൺവെർസേഷണൽ ഡിക്ഷൻ. അവർ ഉപയോഗിക്കുന്ന ഭാഷയോ വളച്ചുകെട്ടില്ലാത്ത ഗദ്യം, ആർക്കും മനസ്സിലാവുന്ന നല്ല വ്യക്തതയുള്ള സാധാരണ സംഭാഷണത്തിൽ കാണുന്ന വാക്കുകളാണ് അവർ കവിതകളിൽ ഉപയോഗിക്കുന്നത്. ഷി ക്രിയേറ്റ്സ് എ പോയറ്റിക് ലാംഗ്വേജ് ദറ്റ് ഈസ് മാർക്കറ്റ്ലി ഫെമിനിൻ ആൻഡ് കേപ്പബിൾ ഓഫ് ക്യാപ്ചറിങ് കണ്ടംപററി എക്സ്പീരിയൻസസ് ഓഫ് ചൈനീസ് വുമൻ. ചൈനീസ് സ്ത്രീകളുടെ സമകാലിക അനുഭവങ്ങൾ സ്വാംശീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വനിതകളുടെ ഭാഷയാണ് അവരുടെയും കാവ്യഭാഷ. ദിസ് സ്റ്റൈൽ ഈസ് വെരി ഇഫക്റ്റീവ് ആസ് എ ഗേറ്റ് വേ ഫോർ വിമൻസ് സെൽഫ് റിഫ്ലക്സീവ് സബ് കോൺഷ്യസ് പ്രോഗ്രസീവ് തോട്ട്സ്. ഈ രചനാശൈലി സ്ത്രീയുടെ ഉപബോധ മനസ്സിൽ മിന്നിമറയുന്ന ചിന്തകളെ പുറം ലോകത്തിന് പരിചയപ്പെടുത്താൻ വളരെ ഫലപ്രദമായ ഒന്നാണ്. ഇൻ ദ പോം ദ ബ്രൂം ബിക്കംസ് എ പവർഫുൾ സിംബിൾ ഫോർ സൊസൈറ്റൽ റിഫോം. ഈ കവിതയിൽ ചൂൽ എന്നത് സാമൂഹ്യ പരിവർത്തനത്തിനുള്ള ശക്തമായ ഒരു പ്രതീകമാണ്. ഇൻ ഓർഡർ ടു ഡ്രൈവ് ഹോം ഹർ പോയിന്റ്സ് ഷീ യൂസസ് പ്ലെന്റി ഓഫ് ഇമേജസ് സച്ച് ആസ് മിറർ മദേഴ്സ് ഐസ് ആൻഡ് റിങ്കിൾസ് the street and the morning breeze. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയാൻ അവർ ഉപയോഗിക്കുന്ന വാങ്മയ ചിത്രങ്ങളോ നോക്കൂ, അവ എന്തൊക്കെയെന്ന്: കണ്ണാടി, അമ്മയുടെ കണ്ണുകൾ, അവരുടെ നെറ്റിയിലെ ചുളിവുകൾ, തെരുവ്, പിന്നെ പ്രഭാതത്തിലെ ഇളം കാറ്റും. Well, friends, thank you for watching. See you soon. Bye-bye.